ഗൈസ്, വെൽക്കം ടു ചാനൽ FFT സെബാസ്റ്റ്യൻ. ഇന്ന് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അന്തരീക്ഷ താപനില 40 ഡിഗ്രിയോട് അടുത്തിരിക്കുകയാണ്. അസഹ്യമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. എല്ലാവരും ചൂട് കാരണം നെട്ടോട്ട് ഒരു സമയമാണിപ്പം. അപ്പം നമ്മളൊരു കൂളർ പർച്ചേസ് ചെയ്തേക്കുവാണ്. അതായത് മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന മെക്കോയുടെ 18 ലിറ്ററിൻ്റെ കൂളറാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മെക്കോയുടെ കൂളർ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. നല്ല രീതിയിൽ പാക്ക് ചെയ്താണ് വന്നിട്ടുള്ളത്. നമ്മളിത് ഓൺലൈൻ ആദ്യം ഒന്ന് നോക്കിയതാണ്, ഓൺലൈൻ പർച്ചേസ് ചെയ്യാനായിട്ട്. പക്ഷെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കംപ്ലൈൻ്റ് ആവുന്ന ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണ് ഈ പറഞ്ഞ കൂളർ എന്ന് പറയുന്നത്. ഇതാണെങ്കിൽ നമുക്കിവിടെ ഹോം സർവീസ് ഇവർ കൊടുക്കുന്നുണ്ട്. 1 ഇയർ വാറണ്ടി ഉണ്ട്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വീട്ടിൽ വന്ന് തന്നെ എന്ത് കംപ്ലൈൻറ്റ് ഇവർ റെഡിയാക്കി തരും. അപ്പോൾ നമ്മളത് അൺബോക്സ് ചെയ്യുകയാണ്. നല്ല രീതിയിൽ പാക്ക് ചെയ്താണ് വന്നിട്ടുള്ളത്. പാക്ക് ചെയ്താണ് നമുക്ക് ഇവിടുന്ന് ഷോപ്പിൽ വന്നിട്ടുള്ളത്. നമ്മൾ ചെറുപുഴ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതൊന്ന് പുറത്തെടുക്കാം. അത്യാവശ്യം നല്ല ഹൈറ്റ് വരുന്ന. അപ്പം ഇതാണ് നമ്മുടെ മക്കയുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതിപ്പം നോർമലി ജസ്റ്റ് നമ്മൾ അവിടുന്ന് ഒന്ന് ഓൺ ചെയ്ത് കാണിക്കാൻ വേണ്ടി മാത്രം അവരൊന്ന് കട്ട് ചെയ്തതാണ്. ഈ ഒരു പാർട്ട് മാത്രം ഒന്ന് പ്ലാസ്റ്റിക് കട്ട് ചെയ്തെടുത്താണ്. ഇത് മക്കയുടെ 18 ജെറ്റ് എന്ന് പറയുന്ന മോഡലാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു ഫാനും കാര്യങ്ങളുടെ ഒക്കെ ഒരു ബാക്ക് സൈഡാണിത്. ഇവിടെയാണ് നമ്മൾ ഐസ് ക്യൂബിൻ്റെതും പിന്നെ വാട്ടറിൻ്റെതും വെള്ളം ഐസ് ക്യൂബ് ഇടുന്നത്. ഈ ഒരു പാർട്ട് ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ ഇടുന്നത്. ഇത് ബാക്ക് സൈഡും അവർ നോർമലി അവിടെ നിന്ന് ഓൺ ചെയ്ത് കാണിക്കാനായിട്ട് ഒന്ന് ഓപ്പൺ ചെയ്തതാണ്. ബാക്ക് സൈഡ് നല്ലൊരു ലുക്ക് ഇതാണ്. ഫ്രണ്ട് വരുമ്പോഴത്തേക്കും ഇതാണ് ഫ്രണ്ടിൻ്റെ. സ്വിച്ചുകൾ വരുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് പല മോഡുകളുണ്ട്. കൂളിങ്, അതേപോലെ സ്പീഡിൻ്റെത് നമുക്ക് ചേഞ്ച് ചെയ്യാം. സ്പീഡ് ചേഞ്ച് കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷനാണ് ഇവിടെ. പിന്നെ സിങ്കിൻ്റെ ഓപ്ഷൻ ഇവിടെ വരുന്നു. ഓൺ ഇവിടെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടൺസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഇപ്പം നിലവിൽ മാർക്കറ്റിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂളർ ഈ മക്കയുടെ തന്നെയാണ്. വേറെ നമ്മളിത് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ ഈ പറഞ്ഞ 18 ലിറ്ററിൻ്റെതും 36 ലിറ്ററിൻ്റെതും തമ്മിൽ വലിയ പ്രൈസ് ഡിഫറൻസ് ഒന്നുമില്ല. ഓൾമോസ്റ്റ് ഒരു 1000 റുപ്പീസ് അടുത്തേ ഈ പറഞ്ഞ 18 ലിറ്ററിൻ്റെതും 36 ലിറ്ററിൻ്റെ തമ്മിലുള്ള വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് വരുന്നത് 7,000 ആണ്. ആമസോണിലൊക്കെ നമുക്ക് നോർമലി ഒരു 6,900 6,800 റേഞ്ചിലൊക്കെ ആമസോണും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അതിൽ കുറഞ്ഞ റേറ്റും കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിത് ഓൺലൈൻ പർച്ചേസ് ചെയ്യാറുള്ള കാരണം എന്ന് വെച്ചാൽ കൂളർ എന്ന് പറഞ്ഞാൽ എപ്പോഴും കംപ്ലൈൻറ്റ് വരുന്നൊരു ഇലക്ട്രോണിക് ഡിവൈസാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഹോം സർവീസ് ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനി ടൈം ഇവർ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വന്ന് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ സോൾവ് ചെയ്ത് തരും. അത് കാരണമാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ പ്രോഡക്റ്റ് നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമുക്ക് ഇനി അതൊന്ന് ഓൺ ചെയ്ത് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അവിടെ കൂളർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഞാൻ പ്ലഗ് ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. സ്വിച്ച് ഓൺ ചെയ്തു. ഇനി നമുക്ക് ഇതിലാണ് ഓൺ വരുന്നത്. ഇതിപ്പോൾ ഏറ്റവും ഹൈ ആണ് കിടക്കുന്നത്. ഹൈ, മീഡിയം, ലോ, ഈ 3 ഓപ്ഷൻസാണ് വരുന്നത്. നമുക്ക് ഹൈയിലിട്ട് തന്നെ ഒന്ന് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള കാറ്റുകൾ വരുന്നുണ്ട്. കൂളിങ്ങും വരുന്നുണ്ട്. നല്ല കാറ്റാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ സ്വിംഗ് ഓപ്ഷൻ ഒന്ന് ഇട്ട് നോക്കാം. ഇതാണ് സ്വിംഗ് ഓപ്ഷൻ വരുന്നത്. ഇത് സ്വിംഗ് പ്ലസ് കൂൾ എന്നൊരു ഓപ്ഷനുണ്ട്. കൂളുണ്ട്, സ്വിംഗ് പ്ലസ് കൂളുണ്ട്, സ്വിംഗ് ഉണ്ട്. ഇത് സ്വിംഗ് പ്ലസ് കൂൾ എന്നുള്ള ഓപ്ഷൻ ഇട്ട് നോക്കാം.
പതിയെ സിങ് ചെയ്തതായിട്ട് കാണാം. മാത്രമല്ല നല്ല കൂളിംഗ് വരുന്നുണ്ട്. നല്ല കൂളിംഗ് വരുന്നുണ്ട്. റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിൽ ഇട്ട് നോക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഐസ് ക്യൂബ് റെഡി ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഐസ് ക്യൂബ് ഒന്ന് ഈ ഇതിലൊന്ന് ഇട്ട് നോക്കാം. നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ഐസ് ക്യൂബ് ഇടുന്നത്. ചെറിയ പീസുകളാക്കി ഉള്ളിൽ കിടക്കും വിധമാണ് നമ്മൾ ഐസ് ക്യൂബ്സ് ഇതിനകത്ത് ഇടുന്നത്. ഓക്കെ, നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് കൂടുതൽ ഐസ് ക്യൂബ് ഉള്ള കാരണമാണ് ഇതൊരു നന്നായിട്ട് ക്ലോസ് ആവാത്തത്. അപ്പോൾ നമുക്ക് ഒന്ന് ഓണാക്കി നോക്കാം. നല്ല കൂളിംഗ് വന്നു തുടങ്ങി. നോക്കി എങ്ങനെയുണ്ട്? സൂപ്പറല്ല. നമ്മുടെ അൺബോക്സിങ് വീഡിയോ, നമ്മുടെ കൂളറിന്റെ അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വ്യത്യസ്തമായ വീഡിയോകളും നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഈ പ്രോഡക്റ്റ് ഞങ്ങളൊന്ന് ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോയും കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതെങ്ങനെയാണ്, ഇത് എഫക്റ്റീവ് ആണോ, നമ്മളൊരു ഫാമിലിയെ സംബന്ധിച്ച് എഫക്റ്റീവ് ആണോ എന്നുള്ള രീതിയിൽ നമ്മളത് ഉപയോഗിച്ചതിന് ശേഷം ഒരു റിവ്യൂ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ താങ്ക് യു ഫോർ വാച്ചിങ്.